ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. പിന്നെ നമ്മൾ ഇത് പിന്നെ ചൂടുവെള്ളം യൂസ് ചെയ്തിട്ടുള്ള ഈ ഡോ ഉണ്ടാക്കുന്നത് നല്ല സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചാണ് കേട്ടോ ഡോ ഒക്കെ തയ്യാറാക്കുന്നത്. പക്ഷേ നമ്മൾ കൈ നനയ്ക്കുക, അതേപോലെ തന്നെ കഷ്ടപ്പെട്ട് മാവ് കഴിക്കുക ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഒരു 10 മിനിറ്റിൽ തന്നെ ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് വേഗം റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആട്ടപ്പൊടി തന്നെയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സാധാരണ പച്ചവെള്ളമുണ്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ട് അപ്പോൾ എത്ര ആവശ്യം ഞാൻ അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സി ഒന്ന് ഒന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ അരക്കുന്ന പോലെ ഓവർ സ്പീഡിൽ വന്നിട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ നമ്മുടെ മാവ് ഒന്ന് റെഡിയാക്കി ഇട്ടിട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് കുറച്ച് വെള്ളം നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മുഴുവനായിട്ട് വെച്ച് കൊടുക്കരുത്, അപ്പോൾ നമുക്ക് മാവ് ലൂസായിട്ട് പോകും. ഇതുപോലെ കുറച്ച് കുറച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ ഡോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൊത്തമായിട്ട് വന്നിട്ടുള്ളത് 1/4 കപ്പാട്ടോ. അപ്പോൾ 1 കപ്പ് പൊടിയിലേക്ക് ഞാൻ 1/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ പൊടിക്ക് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് വെള്ളം വേണ്ടത്. ഇനി ഇടോ നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഡോ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ മാവൊന്ന് ഡ്രൈ ആകാതിരിക്കാൻ നമ്മൾ കുറച്ച് ഓയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ ഒരു 5 മിനിറ്റ്. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഡോ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൈകൊണ്ട് കുഴക്കുന്ന അതേ രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ല നമ്മുടെ മിക്സിയുടെ അവസ്ഥ കണ്ടില്ല. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് പ്രില്ലിൻ്റെ ലിക്വിഡ് ആണ് കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പിന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഈ ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സി നല്ല ക്ലീൻ ആക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഈ മാവൊക്കെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കുറേ സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡി ആക്കി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കണ്ടില്ല നമ്മുടെ മിക്സിയുടെ ജാറ് നല്ലപോലെ തന്നെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അധികം സമയമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കഴിവൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടും. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ഉപയോഗിച്ചു കൊണ്ടു. അങ്ങനെ നമ്മുടെ പിന്നെ ചപ്പാത്തിയുടെ മാവൊക്കെ ഞാനിതുപോലെ ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബോൾസ് നമുക്ക് നൈസായിട്ട് തന്നെ ഇത് പരത്തിയെടുത്തിട്ട് വരാം. അപ്പോൾ ചപ്പാത്തി നമ്മൾ ഈ സോഫ്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ചപ്പാത്തി പരത്താനൊക്കെ അറിയാലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പരത്തിയെടുത്തിട്ട് വരാം എല്ലാ ചപ്പാത്തിയും. അപ്പോൾ ഈ ചപ്പാത്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 1-2 ദിവസം വെച്ചാൽ നമുക്ക് ചപ്പാത്തി അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഒട്ടും ഡ്രൈ ആകില്ല, നല്ല സോഫ്റ്റ് തന്നെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ എല്ലാ ചപ്പാത്തിയും ഞാൻ നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു തവ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ചപ്പാത്തി ചുടുന്നൊരു തവയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെ. ഇനി നമുക്ക് ചപ്പാത്തി ഇതുപോലെ ഒന്ന് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് ചപ്പാത്തി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ഓയിലോ നെയ്യോ ഒക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പൊങ്ങി വരുന്നുണ്ട്, നല്ല സോഫ്റ്റ് തന്നെ ഉണ്ട്. ചപ്പാത്തിൻ്റെ സമയത്ത് ഇങ്ങനെ ചെയ്ത് പോകുന്നു കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്ക് ചപ്പാത്തി ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തി നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിനി അടുത്ത വീഡിയോയിൽ ഞാൻ ഈ ചപ്പാത്തി ചുടുന്ന തവയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഞാൻ അടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അടുത്ത വീഡിയോ ഞാൻ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയെ കണ്ടില്ലേ എല്ലാം ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടൺ ഉണ്ടാകുമല്ലോ, അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ ചപ്പാത്തി. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഞാൻ കാണിച്ച് തരാം, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് എത്രമാത്രം സോഫ്റ്റ് ഉണ്ടെന്ന്. ഇതുപോലെ പിടിക്കുമ്പോൾ തന്നെ കണ്ടില്ല നല്ല നമ്മൾ നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്.
അപ്പം എല്ലാവരും ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ മാവൊന്ന് കഷ്ടപ്പെട്ട് കുഴക്കുകയൊന്നും വേണ്ട, ഇതുപോലെ മിക്സിയിൽ ചാർത്തിട്ടൊന്ന് ചെയ്താൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ചപ്പാത്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എത്ര ദിവസം വെച്ചാലും തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ, ഒട്ടും സോഫ്റ്റൊന്നും കുറയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് കമൻറ്റ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.